सन्यासाश्रम धर्म विधात्री ब्रह्मज्ञान सुधार सदात्री सद्गुरु रूप धराम सर्वज्ञाम अमृतानंदमयी प्रणमामि। स्थापकाय च धर्मस्य सर्वधर्मस्वरूपिणे अवतार वरिष्ठाय रामकृष्णाय ते नमः। मूकं करोति वाचालं पंगुं लंघयते गिरिं यत्कृपातमहं वंदे परमानंदमाधवं। ब्रह्मचर्यव्रती दंडी सर्ववेदांतपंडित श्रीमद्विवेकयोगी मां प्रचोदयतु सर्वदा। अपार सच्चित् सुखवारिराशे यस्योर्मि मात्रं भुवनं समस्तं गुहाहितं तं रमणं गभीरं चिंताविहीनं हृदि चिंतयामि। सदाशिवसमारंभां शंकराचार्यमध्यमां अस्मदाचार्यपर्यन्तां वंदे गुरुपरंपरां। श्रुतिस्मृतिपुराणानामालयं करुणालयं नमामि भगवत्पादशंकरं लोकशंकरं। जय जय शंकर हर हर शंकर जय जय शंकर हर हर शंकर जय जय शंकर हर हर शंकर। नमस्कार सुहृत्തുക്കളെ, ഇന്നലെ ഞായറാഴ്ചയായതുകൊണ്ട് നമ്മൾ കണ്ടില്ല. ഇന്ന് വീണ്ടും ഗീതാ സാരം തുടരുകയാണ്. അതിനു മുൻപായി ഏതാനും ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങളോട് തുറന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ല, ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു സിനിമ സെറ്റിന് വേണ്ടിയിട്ട്, സിനിമ സെറ്റായിക്കൊണ്ട് ഒരു പള്ളി, അത് വളരെ ദുർബലമായൊരു നിർമ്മാണമായിരുന്നില്ല, വളരെ ഉറച്ച ഒരു ഒരു ഹോള് പോലെ തന്നെ കെട്ടിയുണ്ടാക്കിയ ഒരു പള്ളി, ഒരു പ്രത്യേക സംഘടനയുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം അവർ പൊളിക്കുകയുണ്ടായി. ഇപ്പോൾ പൊളിച്ചത് പള്ളിയാണോ? അല്ല, എന്താണ്, സിനിമ സെറ്റാണ്, അത് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സിനിമ സെറ്റ് അവിടെ ഇടാൻ പഞ്ചായത്തിന് അനുമതി ഉണ്ടായിരുന്നോ? ഇല്ല, പഞ്ചായത്ത് അനുമതി കൊടുത്തിരുന്നില്ല. പിന്നെ ആരാണ് അനുമതി കൊടുത്തത്? കാലാകാലങ്ങളായി, നൂറുകണക്കിന് വർഷങ്ങളായി ഹിന്ദുക്കൾ ബലിതർപ്പണം ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഭക്തന്മാർ ഒത്തുകൂടിയിരുന്ന ആലുവ മണപ്പുറത്ത്, ശിവരാത്രിക്ക് ഒത്തുകൂടിയിരുന്ന ആലുവ മണപ്പുറത്താണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു ഹൈന്ദവമായ ഒരു ക്ഷേത്രമാണ്, ഹൈന്ദവമായ ഒരു പരിസരമാണ്. അവിടെ ശിവക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഒരു ഒരു ക്രിസ്തീയ പള്ളി, പൂർണ്ണമായും പള്ളിയുടെ മാതൃകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൽക്കാല സെറ്റ് തോന്നുമെങ്കിലും ക്രിസ്ത്യൻ പള്ളിയുടെ പൂർണ്ണ മാതൃകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സെറ്റ് പൊളിക്കാം പൊളിക്കാം, എടുത്ത് മാറ്റാം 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 എന്ന് പറഞ്ഞിട്ട് മാറ്റാതിരുന്ന സമയത്ത് ഒരു പ്രത്യേക യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ, അത് സംഘപരിവാറല്ല, RSSനോടോ BJPയോടോ സംഘപരിവാറിനോടോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രത്യേക ഹൈന്ദവ സംഘടന, അവരാണ് അത് ചെയ്തത്. അപ്പോൾ ഉടനെ ഇതിന് അടി കൊണ്ടത് പിന്നെ പള്ളിക്കാണെങ്കിലും കരഞ്ഞത് ഇവിടെ നമ്മുടെ സംഘപരിവാറുള്ള സുഹൃത്തുക്കൾക്കാണ് കരച്ചിലുണ്ടായത്. അടി കൊണ്ടത് പള്ളിക്കാണ്, പക്ഷേ വല്ലാതിരുന്ന് കരഞ്ഞത് സംഘപരിവാറുള്ള സുഹൃത്തുക്കളാണ്. അവർക്കാണ് വിഷമമായത്, അയ്യോ ഞങ്ങളുടെ മതമൈത്രി തകർന്നേ, അയ്യോ അപ്പോൾ ആ പള്ളി നാളത്തെ മഴയിൽ ഒളിച്ചു പോയേനെയല്ലോ, അത് അത് അവർ പൊളിക്കാനിരിക്കുകയായിരുന്നല്ലോ, സിനിമയ്ക്ക് പ്രൊമോഷൻ കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരു, അതായത് ഫോളസികൾ, ആഭാസങ്ങൾ, അതായത് ന്യായമില്ലാത്ത വർത്തമാനം പറയുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം എന്താണ്? ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളെ കൈയടക്കിയിട്ട്, ക്ഷേത്രഭൂമിയിൽ കുരിശ് നാട്ടിയിട്ട്, ആ പിന്നീട് വ്യാജ കുരിശ് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് സ്കൂൾ തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് ഉദാഹരണം പറയാനുള്ള, കാലടിയിൽ ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മസ്ഥലിയായ കാലടിയിൽ നടക്കുന്നൊരു പറയാം, രാജശാസനമുള്ളതാണ്, എഴുത്തുള്ളതാണ് എന്ത്, കാലടിയിൽ മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾ പാടുള്ളതല്ലെന്ന് രാജശാസനം നിലനിന്നിരുന്ന അന്നത്തെ കാലത്ത് പള്ളി മതക്കാർ, ക്രിസ്തു മതക്കാർ കണ്ടുപിടിച്ചൊരു വിദ്യ എന്തെന്ന് വെച്ചാൽ സ്കൂളുകൾ തുടങ്ങി. അതിനുവേണ്ടി രാജാവിനോട് ആവശ്യം ഉന്നയിച്ചു, രാജാവ് ഞങ്ങൾ പള്ളിയും തുടങ്ങുന്നില്ല, ഞങ്ങൾ പ്രാർത്ഥനയ്ക്കൊന്നുമല്ല, ഞങ്ങൾ മതപരിപാടികൾക്കല്ല, വിദ്യാഭ്യാസം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു സൗജന്യ വിദ്യാലയം സ്ഥാപിച്ചോട്ടെ, പള്ളിക്കൂടം സ്ഥാപിച്ചോട്ടെ എന്ന് ചോദിച്ചു. രാജാവ് ശരി, നിങ്ങൾ പള്ളിക്കൂടം സ്ഥാപിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിക്കൂടം സ്ഥാപിച്ച് ആ പള്ളിക്കൂടം മെല്ലെ മെല്ലെ പള്ളിക്കൂടം മാറി പള്ളിയായി മാറിയ ചരിത്രമാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പള്ളികൾ നിലകൊള്ളുന്ന സ്ഥലമാണ് കാലടി. മാത്രവുമല്ല, ആചാര്യസ്വാമികളുടെ ജന്മസ്ഥലിയിലാണ് ഏറ്റവും കൂടുതൽ പന്നിമാംസം വിൽക്കപ്പെടുന്നത്. റോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ പന്നിമാംസത്തിൻ്റെ കടകൾ അനേകമാണ്, അങ്കമാലിയായി മാറിയത്. എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു കുരിശുകൊണ്ട് അല്ലെങ്കിൽ ഒരു പള്ളിക്കൂടം കൊണ്ട് ആ നാട്ടിലെ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഏക്കർ കണക്കിന് ഭൂമി കൈയടക്കം ചെയ്യുന്നത് ഈ ക്രിസ്തു മതത്തിൻ്റെ ആളുകളുടെ ചരിത്രം നോക്കിയാൽ ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അവർക്ക് തൽക്കാല ഷെഡായിട്ടാണ് തുടങ്ങുക, അത് പിന്നീട് സ്ഥിരം പരിപാടിയായി മാറും, ഉറപ്പായിട്ടും മാറും. അങ്ങനെ മാറിയിട്ടുണ്ട്.
ആമേൻ എന്നൊരു സിനിമ, നന്ദനം എന്ന മലയാള സിനിമയുടെ നേരെ ക്രിസ്ത്യൻ വേർഷൻ, നന്ദനം എന്ന മലയാള സിനിമയുടെ നേരെ ക്രിസ്ത്യൻ വേർഷനാണ് ഈ ആമേൻ എന്ന സിനിമ. ആമേൻ എന്ന മലയാള ചിത്രത്തിൻ്റെ ചലച്ചിത്രത്തിൻ്റെ സെറ്റ് ഇതുപോലൊരു പള്ളിയായിരുന്നു. ആ പള്ളി ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. കുമരംകരി പള്ളി എന്ന് പറഞ്ഞിട്ട് പള്ളിയായി മാറി ആ സെറ്റായിരുന്നു അത്. ഇപ്പോൾ ആരാധനയായി, കുർബാനയായി, എല്ലാമായി സ്ഥിരം പള്ളിയായി മാറി. ഇങ്ങനെ സ്ഥലം കൈയടക്കുന്ന, ഉളുപ്പില്ലാതെ എൻക്രോച്ച്മെൻ്റ് ചെയ്യുന്ന ഒരേ ഒരു വിഭാഗം ഇവരാണ്. ഇവർക്ക് അതൊരു നിയമമൊന്നും നോക്കണ്ട, കാരണം ഒരു നിയമം ഇവരെ തൊടില്ല. സുപ്രീം കോടതി മുതൽ ആരും ഇവരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ല. രാഷ്ട്രീയ പാർട്ടികളെല്ലാം കപ്പം വാങ്ങി തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർ പറയുമില്ല. അപ്പോൾ ഇത് തൽക്കാല നിർമ്മാണമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ആലുവ മണപ്പുറത്ത് അങ്ങനെ ഒരു പള്ളിയുടെ സെറ്റ് നിൽക്കുന്നത് ശരിയല്ല. അത് അധികൃതരായിരുന്നു പൊളിച്ചു മാറ്റേണ്ടിയിരുന്നത്. അധികൃതർ ഒരിക്കലും പൊളിച്ചു മാറ്റില്ല. പോലീസ് അവരുടെ സൈഡിൽ നിൽക്കും. വൺസ് ഇവിടെ ഒരു ആരാധന തുടങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗവൺമെൻറ് ഹിന്ദുക്കളുടെ അമ്പലം പൊളിക്കാനും ഹിന്ദുക്കളുടെ ശബരിമലയിൽ അക്രമം കാട്ടാനും ഹിന്ദുക്കളുടെ അയ്യപ്പൻ്റെ ഫോട്ടോ എടുത്ത് എറിയാനൊക്കെ പോലീസിനെ കൊണ്ട് പറ്റുള്ളൂ. പോലീസുകാരൊന്നും ക്രിസ്ത്യാനികളെ തൊട്ട് കളിക്കില്ല. തൊട്ട് കഴിഞ്ഞാൽ വിവരം അവർ പള്ളിയിലച്ചന്മാർ അറിയിച്ചു കൊടുക്കും ശരിക്കും. അത്രയ്ക്കാണ് ആ സമൂഹത്തിൻ്റെ സംഘടിത ശക്തി ക്രിസ്തു മതത്തിൻ്റെ. ഹിന്ദുക്കൾ ഇങ്ങനെ വിഡ്ഢികളായിട്ട് കാര്യമില്ല. ഇത് പൊളിച്ചത് ശരിയെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ തീർത്തും എതിർത്ത് ആ സമയത്ത് അവർ അവിടുന്ന് അവർ നിയമ നടപടിയിലൂടെ അവരെ അവിടുന്ന് ഓടിക്കണമായിരുന്നു. ആ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് പകരം ചെയ്തത് ഇങ്ങനെ ഒരു പ്രവൃത്തിയാണ്. എന്തായാലും ശരി, ഒരു സന്ദേശം കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു കാരണവശാലും ഹിന്ദുക്കൾ ഇപ്പം തന്നെ നമുക്ക് അറിയാത്ത കാര്യമാണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോളൂ. 3500 ഏക്കർ ഭൂമി, ക്ഷേത്രഭൂമി, ദേവസ്വം ഭൂമി ഇന്നും ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. 3500 ഏക്കർ ഭൂമി ക്രിസ്തു മതത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ അന്യാധീനപ്പെട്ട, അവർ എൻക്രോച്ച് ചെയ്ത ഭൂമിയാണ്. എത്ര കാലം കേസ് നടത്തിയിട്ടും ദേവസ്വത്തിന് ഇത്രയും നാളിന്ന് വരെ 91 ഏക്കർ മാത്രമാണ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. 91 ഏക്കർ മാത്രം വ്യാജ രേഖകൾ ഉണ്ടാക്കി കൈയടക്കി എൻക്രോച്ച് ചെയ്ത് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കും, ഒരു കുരിശ് കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു കപ്പേള ഉണ്ടാക്കും, അല്ലെങ്കിൽ ചെറിയൊരു സ്കൂൾ ഉണ്ടാക്കും, എന്നിട്ട് അവിടെ അങ്ങ് കൈയടക്കുന്ന ഒരു അധിനിവേശത്തിൻ്റെ മുഷ്കിൻ്റെ സ്വഭാവം അവർ കാണിക്കാറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അരമനയിൽ ബിഷപ്പിൻ്റെ കാലും ചെരുപ്പും ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് വിഷമം തോന്നും. അയ്യോ, പള്ളിയല്ല പൊളിച്ചത്, എന്നിട്ട് മതമൈത്രി തകരുന്നത് എങ്ങനെയാണ്? സിനിമാ സെറ്റ് പൊളിച്ചാൽ എങ്ങനെയാണ്? സിനിമാ സെറ്റ് പൊളിച്ചാൽ എങ്ങനെയാണ് മതമൈത്രി തകരുക? സിനിമാ സെറ്റല്ലേ പൊളിച്ചത്? നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ സിനിമാ സെറ്റാണ് അത്, പള്ളിയല്ല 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 എന്ന്. അപ്പോൾ പിന്നെ സിനിമാ സെറ്റ് പൊളിച്ചത് എങ്ങനെയാണ് മതവികാരം ആളിക്കത്തുക? എങ്ങനെയാണ് വർഗീയത ഉണ്ടാവുക അവിടെ? ഇത് പറയുന്നത് ആ വിഭാഗക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് പറയുന്നത് നമ്മുടെ കൂടെയുള്ള സംഘപരിവാറിലെ ആളുകൾക്കാണ് ഈ വിഷമം മുഴുവൻ ഉള്ളത്. അതെനിക്ക് അത്ഭുതം തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഹിന്ദു വിരുദ്ധമായി ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പള്ളിയല്ല പൊളിക്കുന്നത്, പള്ളി ആരും ഇവിടെ പൊളിക്കുന്നുണ്ടോ? പള്ളി തൊടാൻ ധൈര്യപ്പെടുമോ? അതിനുള്ള നട്ടലുണ്ടോ? പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എടപ്പള്ളി പള്ളി അടക്കമുള്ള അനേകം, പാലയൂർ പള്ളി അടക്കമുള്ളത് ശിവക്ഷേത്രങ്ങളാണ്. ഒരു 60 വർഷം മുമ്പ് ശിവക്ഷേത്രങ്ങളാണ് ഇവയൊക്കെ. ഹിന്ദുവിനെ നട്ടല്ലില്ലാത്തതുകൊണ്ട് അതൊക്കെ കയ്യേറി പള്ളി പണിഞ്ഞിരിക്കുകയാണ്. കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ? കേന്ദ്ര സർക്കാരിന് സാധിക്കുമോ 1947 മുതൽ 2020 വരെ ഈ പള്ളി മതക്കാർ കയ്യേറി ഹിന്ദുവിൻ്റെ ക്ഷേത്രഭൂമി തിരിച്ചു കൊടുക്കാനുള്ള നിയമനിർമ്മാണം നടത്താൻ സാധിക്കുമോ? ഒന്നിനും സാധിക്കില്ല. ആരെങ്കിലും ചെയ്താലോ അയ്യോ എന്ന് കരയുകയും ചെയ്യാം. ഇതെല്ലാം വളരെ അപകടമാണ്. ഹൈന്ദവ ബിംബങ്ങളെ, ഇലക്ഷൻ വരുമ്പോൾ ഹൈന്ദവ ബിംബങ്ങളെ സമർത്ഥമായി ഉപയോഗിച്ചിട്ട് വോട്ട് നേടാൻ വേണ്ടി ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ കാര്യം സ്വാഹ. അങ്ങനെ ആവാൻ പാടില്ല. ഇത്രയും കാലം നിങ്ങൾ വളർന്നു വന്നിട്ടുള്ളത് ഹിന്ദു ബിംബങ്ങളെ ഉപയോഗിച്ചാണ്. രാമനെയും കൃഷ്ണനെയും അയ്യപ്പനെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് മറക്കരുത്. വന്ന വഴി മറക്കുന്നവനെല്ലാം നശിച്ച ചരിത്രമേ ഉള്ളൂ, നശിച്ചുപോയ ചരിത്രമേ ഉള്ളൂ. എത്ര പ്രബലനും ഹിറ്റ്ലറുടെ വിചാരം, ഹിറ്റ്ലറുടെ ആ സാമ്രാജ്യം അസ്തമിക്കില്ലെന്നായിരുന്നു. ഹിറ്റ്ലർ മണ്ണായി മാറിയില്ലേ? ബ്രിട്ടീഷ് സാമ്രാജ്യം എന്തായി? അപ്പോൾ ആർക്കും അപ്രമാദിത്വമൊന്നുമില്ല. ധർമ്മത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് അധർമ്മികളുടെ കപ്പം വാങ്ങി ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായും പ്രകൃതി തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇവിടെ പള്ളി അല്ല പൊളിച്ചത്, സിനിമാ സെറ്റാണ്. സിനിമാ സെറ്റ് പള്ളിയുടെ മാതൃകയിൽ ഉണ്ടാക്കിയത് എന്തിനാണ്? സിനിമ ആവശ്യത്തിനാണെങ്കിൽ അത് കഴിഞ്ഞത് പൊളിച്ചു കളയും. എത്രയോ കാലമായിട്ട് അവർ നിൽക്കുകയാണ്. മാത്രമല്ല, ആമേൻ സിനിമയുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതിപ്പോൾ പൂർണ്ണ പള്ളിയായി മാറി. അതുപോലെ ക്രിസ്തു മതത്തിന് അങ്ങനെ യാതൊരു ഉളുപ്പും പുളിപ്പും ഒന്നുമില്ല. എവിടെ ഒരു ഷെഡ് കിട്ടിയാൽ അവിടെ കൊണ്ട് കുരിശ് നാട്ടും. അപ്പോൾ സർക്കാർ എന്ത് പറയും? കുറച്ച് കഴിഞ്ഞ് അതിനെതിരെ കേസ് കൊടുത്താൽ എന്ത് പറയും? അയ്യോ, അതൊരു മതവികാരമല്ലേ, അതിനെന്തിനാ ഇപ്പോൾ നിങ്ങൾ ഇതാക്കുന്നതെന്ന് ചോദിക്കും. ആര് ചെയ്താലും ശ്രീരാം വെങ്കട്ടരാമനൊക്കെ കിട്ടിയ പണി ഓർമ്മ വയ്ക്കണം. ശ്രീരാം വെങ്കട്ടരാമനൊക്കെ എങ്ങനെയാണ് ഇത്ര കൃത്യമായി ഒതുക്കിയെന്നുള്ള മനസ്സിലാക്കണം. അയാളെ കുരിശു തൊട്ടതിൻ്റെ പേരിലാണ്. അപ്പോൾ അത്രയെങ്കിലും ബുദ്ധി ഉണ്ടാവണം. സഭയുടെ ബുദ്ധിയുടെ 100-ൽ ഒന്നുമില്ല.
ക്രൈസ്തവരുടെ ഉദ്ദേശങ്ങളൊന്നും നടപ്പിലാവില്ല. ഇത് ശക്തമായ സന്ദേശം കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, 60 കൊല്ലം 3500 ഏക്കർ ക്ഷേത്രഭൂമി കയ്യേറി, ക്രൈസ്തവർ കയ്യേറി പാലയൂർ പള്ളിയായിട്ടും ഇടപ്പള്ളി പള്ളിയായിട്ടും മാറ്റിയപ്പോൾ ഇവരെവിടെയായിരുന്നു? അപ്പോൾ ഒന്നും ക്രൈസ്തവർ വളർന്നില്ലേ? ഇതിപ്പോൾ എന്താന്ന് വെച്ചാൽ ബി ജെ പിക്ക് ക്രിസ്തു മതത്തുമായിട്ടൊരു ബന്ധമുണ്ട്. ഇപ്പോൾ അവരുടെ വോട്ടുകൾ കിട്ടണം, കൂടുതൽ പേര് ക്രിസ്തു മതത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്, തൽക്കാലം ഇലക്ഷൻ ജയിക്കണം എന്ന ചിന്ത മാത്രമാണ് അവർക്ക്. ഹൈന്ദവമൊന്നും പ്രശ്നമല്ല. അപ്പോൾ പള്ളി പൊളിച്ചു എന്നൊരു വികാരം വന്നാൽ അത് സംഘപരിവാറിൻ്റെ തലയിൽ വരുമോ, ബി ജെ പിയുടെ വോട്ടിനെ ബാധിക്കുമോ എന്ന് മാത്രമാണ് അവരുടെ ചിന്ത. നമ്മൾ വോട്ടല്ല പറയുന്നത്, ഹിന്ദുവിൻ്റെ അഭിമാന സ്തംഭങ്ങളായിട്ടുള്ള. ഇനി നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കന്യാകുമാരിയിൽ പോകൂ. കന്യാകുമാരി എന്ന സ്ഥലം, കന്യാകുമാരി ജില്ല ക്രിസ്തു മതമാണ് ഭരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു കളക്ടറാണ് വീടുതോറും കയറിയിട്ട് സുവിശേഷം പ്രസംഗിച്ചത്. അയാളെ അർണാബ് ഗോസ്വാമിയുടെ ചാനൽ വിളിച്ച അയാൾ പറഞ്ഞു, ഞാൻ ആദ്യം ഒരു ക്രിസ്ത്യാനി, പിന്നെ ഒരു കളക്ടർ എന്നാ. അയാളുടെ പേരെന്തെന്നറിയോ? ഉമാകാന്തൻ എന്നോട്ടാണ്, ഹിന്ദു നാമധാരിയാണ്. ഇങ്ങനെ ക്രിപ്റ്റോ ക്രിസ്ത്യാനികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് 100%. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്, അനധികൃതമായി നിയമവിരുദ്ധമായി ബ്ലേറ്റൻറ്റ് വയലേഷനാണ് ഭൂനിയമങ്ങളുടെ. അതെന്തെങ്കിലും ചോദ്യം ചെയ്ത് അതിനെതിരെ നിയമം കൊണ്ടുവരാൻ തയ്യാറുണ്ടോ? ഒന്നും ചെയ്യില്ല. ചെയ്യുന്നവനെ കളിയാക്കുകയും അപഹസിക്കുകയും ചെയ്യും. അത് പാടില്ല, അത് ശരിയായ നടപടിയല്ല. അത്തരത്തിൽ വ്യാജ നിർമ്മിതികളാണ് പിന്നീട് സ്ഥിര നിർമ്മിതികളായത്. കന്യാകുമാരിയിൽ ശ്രീ വിവേകാനന്ദ സ്വാമികൾ ഇരുന്ന പാറയിൽ കൊണ്ടുപോയി കുരിശു വെച്ചിട്ട് ഇത് മേരി ഇരുന്ന പാറയാണ്, മേരിപ്പാറയാണെന്ന് പറഞ്ഞുണ്ടാക്കിയവരാണ്. അന്ന് ചുണക്കുട്ടികൾ നല്ല അഭിമാനവും അന്തസ്സും പൈതൃക ബോധവും ഉണ്ടായിരുന്ന സ്വയം സേവകരാണ് അന്ന് പോയിട്ടത് വലിച്ചെറിഞ്ഞിട്ട് അവിടെ വിവേകാനന്ദ കേന്ദ്രം ഉണ്ടാക്കിയത്. ഇന്ന് അതേ ആൾക്കാർക്ക് മടിയും പേടിയും കഷ്ടമാണ്. ക്രിസ്തു മതം വളരാൻ നിങ്ങളുടെ ഒരു ചുക്കും വേണ്ട. അവരവരുടെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് ആ സഭ പ്രവർത്തിക്കുന്നത്. അത് കണ്ടു പഠിക്കുകയെങ്കിലും ചെയ്യാം. ഇത് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്. ഇന്ന് നമുക്ക്, ഇന്നലെ ഞാൻ പറഞ്ഞു, സമം സർവേഷു ഭൂതേഷു. ഓക്കെ, ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടാൽ വിനയ്, നമ്മുടെ സുഹൃത്ത് വിനയ് എഴുതിയിരിക്കുക, രാഷ്ട്രീയ കേരളത്തിൽ. എന്താ രാഷ്ട്രീയ കേരളം? ഇത് ഹൈന്ദവ കേരളമാണ് ഞങ്ങൾ കാണുന്നത്. ഹൈന്ദവ കേരളം, ഹൈന്ദവ ഭാരതം. രാഷ്ട്രീയ കേരളത്തിൽ AHP ചെയ്ത്ത് ക്രൈസ്തവരുടെ ഉദ്ദേശങ്ങൾ നടപ്പാക്കുക. ക്രൈസ്തവരുടെ ഉദ്ദേശക്കാർ അസലായിട്ട് വെടിപ്പായിട്ട് നരേന്ദ്രമോദിയെ കൊണ്ടുപോലും ജയിപ്പിക്കുന്നുണ്ട്. സ്കോളർഷിപ്പ് വാങ്ങിയിട്ടും അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടും ഹിന്ദുക്കൾക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കൂ. ഹിന്ദുക്കളുടെ നഷ്ടപ്പെട്ടു പോയ 3500-4000 ഏക്കർ ഭൂമി ഹിന്ദുക്കൾക്ക് തിരിച്ചു കൊടുക്കൂ. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആദിവാസിയെയും പറയനെയും പുലയനെയും അവിടെ അധിവസിപ്പിക്കൂ. അവർക്ക് നല്ല വീടുകൾ കൊടുക്കൂ. സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കൂ. ഹിന്ദു എന്ന അഭിമാനം കൊടുക്കൂ. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ എന്തെങ്കിലും ഒന്ന് സമൂഹത്തിൽ നടക്കുമ്പോൾ ഉടനെ കയറിയിട്ട് അയ്യോ എന്ന് കരയല്ലേ? നാണക്കേടാണ്. നിങ്ങൾ പണം വാങ്ങി, പണം കപ്പം വാങ്ങിയിട്ടുണ്ടെന്നുള്ള തെളിവല്ലേ അത്? കപ്പം വാങ്ങാതെ ഇങ്ങനെ കരച്ചിൽ വരുന്ന എങ്ങനെയാണ്? പിന്നെ രാഷ്ട്രീയത്തിൽ 4 വോട്ട് ക്രിസ്ത്യാനികൾ സംഘപരിവാറിനെതിരെ ചെയ്യുമെന്നാണോ നിങ്ങൾ പരസ്യ പ്രസ്താവന ഇറക്കിയല്ലോ? ഞങ്ങളല്ല കേട്ടോ, ഞങ്ങൾ ചെയ്യില്ല കേട്ടോ, ഞങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളാണ്. ക്രിസ്ത്യാനികൾ ഒരിക്കലും വിഷമിക്കല്ലേ, ഞങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളാണ് നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെന്താ വിഷമം? വിഷമിക്കേണ്ട കാര്യമില്ല. ചെയ്തവരാവട്ടെ, ഞങ്ങളാണ് ചെയ്തതെന്ന് ഏറ്റു പറഞ്ഞിട്ടും ഉണ്ട്. പിന്നെന്താ പ്രശ്നം? ഇപ്പം നിങ്ങളെ വോട്ട്, ക്രിസ്ത്യാനികളുടെ വോട്ട് പോകുന്നുള്ള പേടിയാണെങ്കിൽ അതവിടെ കയ്യിൽ വെച്ചൊക്കെ, വോട്ടൊന്നും പോവില്ല. നിങ്ങൾ തന്നെയായിരിക്കും അടുത്ത പ്രാവശ്യം കേരളം ഭരിക്കുക. ക്രിസ്ത്യാനികൾ പൂർണ്ണമായിട്ട് നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. ജയിക്കട്ടെ, പക്ഷേ ജയിക്കേണ്ടതല്ല. ഹിന്ദുവിനിവിടെ എന്താ സ്ഥാനം? ഹിന്ദുവിൻ്റെ ഈ പോയിട്ടുള്ള ഈ കഴിഞ്ഞ 60-70 വർഷങ്ങളായിട്ട് ഭൂമി കയ്യേറിയിട്ട് പരസ്യമായി ശിവലിംഗങ്ങൾ തട്ടിത്തെറിപ്പിച്ചിട്ട് അവിടെ പള്ളി പണിഞ്ഞിട്ട് ഇവിടെ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്യുന്നവരെ കളിയാക്കാതിരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ചോദ്യം ചെയ്യുന്നവരെ കളിയാക്കാതിരിക്കുക. ആരെങ്കിലും ചോദ്യം ചെയ്യട്ടെ, ഞാനൊക്കെ മടുത്തിട്ടാണ് ഈ പറയുന്നത്. ആരോടും രാഷ്ട്രീയ വിരോധമൊന്നുമില്ല, മടുത്തിട്ടാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ട് കൊള്ളില്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരുന്നൂടെ? പറയുമ്പോൾ ഒട്ടും വിഷമം തോന്നണ്ട. സിനിമ സെറ്റാണ് പൊളിച്ചത്, പള്ളിയല്ല പൊളിച്ചത്. പള്ളി പൊളിച്ചു നിങ്ങളാണ് പറയുന്നത്, നിങ്ങൾക്ക് ആ വിഷമം പള്ളി വരാത്തതിൽ. പിന്നെ ക്രിസ്ത്യാനികളുടെ വളർച്ച, അത് നിങ്ങൾക്കൊന്നും തടയാൻ പറ്റില്ല. അവരെ സഭ എന്ന് പറഞ്ഞാൽ ആ ക്രിസ്തു മതത്തെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന, വ്യാജ രാഷ്ട്രീയം കളിക്കാത്ത ഒന്നാന്തരം സഭയാണ് അവരുടെ സഭ. അതുപോലൊരു പ്രസ്ഥാനമോ അതുപോലൊരു സംഘടനയോ ഹിന്ദുവിനില്ല. ഹിന്ദുവിന് വേണ്ടി, ഹിന്ദുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സഭയില്ലെന്നുള്ളതാണ് ഹിന്ദുവിൻ്റെ ശാപം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഹൈന്ദവ ബിംബങ്ങൾ ഉപയോഗിക്കുകയും ക്രിസ്ത്യാനിയോട് കൂട്ടുകൂടുകയും ചെയ്യുന്നതിൽ എന്തോ ഒരു പോരായ്മ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ പരിഹരിച്ചാൽ മതി. ഇത്രയും പറയട്ടെ.